Hai Namaskar. Kerala til anggota mengorang Kerala il pertama kerja urulah samaran kalau zaman dulu dia. Nal, kerajaan berani apa? Yendu bela buat itu, nyanggal itu, nada pakuman dah. Ida ana, enne adbudu peraturan baru urusan. Kairi mandang ni urusan. Sri Panarai Vijayan, urus sahara nak kena itu la manusia. Adakah urus sahara nak bicara tak ke jenis wadarnya rasmi itu lori itu, mungkin menteri ada. Adakah itu sahara nak kaya itu la manusia persoalan mana itu lagi. Ipo lebih ada samar itu nak ringi ringi nak kaya lori kiri. Ia dengan kita rasmi parti urut. Apa yang kami kaitkan dengan ini adalah, abrada kerapatan nasib perempuan itu adalah abrada swabhaviga mana itu adalah pertigaan mana itu adalah. Orang biktik je, orang biru nasib perempuan bogan itu, itu berimbol. Orang dercaya itu melalui belia, akhah itu mana itu, melalui belia bersama mana. Bagaimana macam itu biru orang kami, itu barangnya al, aduh perikara mana itu, mereka tuan tuan kelim. Pada algar kami, abrada tamas kini biru orang itu bayi gairi mana itu adalah ada pun. Nah, biru ini pagar memang terlihat biru, dan orang sendiri yang betul. Karena, orang biasa, abad tahun lalu lah, abade airi kan, jiwi kena tu. Abade bentuk petawa airi, abade airi kan, marakan jiwi kena tu. Padahal, abad jiwi kena, am mandi nuod, am nadi nuod, abad ke, uru, atmiya main terulah. Raya itu, atmaunya terulah beradapun. Am adapatte, nama ke panangun tu, bela madik yang betul. Apal anginnya kiri terulah persenggal oke, ini kerapparan nasta petan alkar kunda, yang mana manusiakan, ini, nama kita mukjiamandiri ke, pedu illah yang tuh. Nampak sendiri kan betul, karena adakah, apakah nama itu merasa lakukan betul malam. Panggilan orang orang lain angil, adakah mengenai anak ini satu kadang berdatul nalgan itu lalu, nampak mukun itu. Ippol ini Kerala itu berada pada pertiwi. Nampak Kerala itu aniwaeria mai itu lalu satu pertiwi angil. Adanya itu berada di kampar ke guna guna akan dari pertiwi. Orang orang kana bahasa untuk mana orang angil, adanya itu ini nelayan orang perancangan nampak jauh jam betul. Percaya Kerala itu pertiwi cakap ia ada orang angil. Kasar kau tu, entah terundur mereka naik mandi guru guna tam. Entah berapa, entah orang tek kairi, matra mana orang berapa entah. Anak anak orang boleh angin tam betul boleh lihat orang ke arah tu bersih mana engkau. Aduh, orang depan entah guna mana arku lalu. Ark entah guna mana lalu. Kasar kau tu, entah terundur dek boleh dalang kari pernah boleh, entah bandam boleh, entah orang boleh kau diri. Aduh, orang mandi guru orang dua mandi guru koran jadi orang tu. Ibarat pertiwi cuma sampai jam boleh ni. Angin orang dua mandi guru daya kerja orang jam mandi, ada orang dua mandi guru labi jam mandi. Itre era jeneng orang buthi mudi cuci orang tu. Kerala tu orang dua itu biji kena, orang pertiwi mai tumbuh tu bukan dari mana. Aduh, anak nama kita alergi kena. Apabila ada kurus sambil ini kita boleh. Sri Panarai Vijayan ini, orang ini lipol pergi dengan kerajaan ini, kerakasan lebar ganam boleh. Ini kita doa nanda. Ini Sri Panarai Vijayan, orang kudikil agak pergi gerakkanna kairing orang dana. Tapi adakah Kerala itu leh jeneng lalu ini adalah macam mata arko ini yang ini undakkan. Nuranya mata aru itu mumbadannya erpat boya karar. Adakah itu lengkikian sadikya atau darat lipol kerakian. Adikarya munda. Ini panian lalu panam abdan dan nalgan abrida yaran panam ur tarasam lalu. Ibu lipol edudine orang godian dengan parain orang gelum. Ini projek te, ibar parayan do boleh panjang beri gian do nanggil, handle action, kodi ki modal, ayatte cost boleh, ena ane endi beri gana kudal. Apal, apa panah oke, amada readya. Kudukan daya rana, full panah, kadaman, ad kudukan daya rana, adhyahatni ida panjang al matram. Apal panah readya itu beri ikim board, ida paniga endo lala, oer otte kairi man, Sri Panarai Vijayan ida sarikar ni jian lala. Ada beri cieyanam endo lala agreement de, ini panah nalgan do beri mai te, ibar unda gate unda endo beri nanda malai mai ikan. Aarani panah nalgan do. Budaya mana, nama one world order itu berani naga ini terkurec arian dalam, alangkah cinti kita. One world order itu berani ini jadi, ege loga peranam, ege loga peranu itu berani ini jadi, ejang kelim kurai alkaer urat terenda urus kerajaan ni ruby eri cipta, awar mati re ajing le alam perikiga, enna airiki, nama cinti kita, anginnya. Ipol nama le ikan anda setiap pagatannya turun gunting diri. Modi, awal beri kena, ibarat Panarai beri kena, awal Stalin beri kena, alanggil Dubai le Sheikh Mohammed beri kena, Amerika le Biden beri kena, Rusia le Putin beri kena, ini semua mungkin naran mau diri. Percaya, ini kerajaan yang mana yang dah Apple cahaya nama tu dirimani kena tu, ah kerajaan ada lain tu matra. Abang aku ni dirimani beri kena dengan kairing le naran pelak kena tu matul lah orang. Adik detta meli udah nama itu nama le ganda dah ni Corona kali kat. Corona kali kat tu le nama le ganda tu. Matulah arde talpeti engal, awak kebendi, ibrada nampilah kena, kerajaan. Apal ada, awa beru angle lama le cinti kimbol. Ibrade apal Sri Panarai Vijayan, ini patthari nampilah kena, matte arko kebendi. Egal oga pernah, tinde pinilu lalu beri cieyan. Panavum, sangeeri, vidyam, nalgi, kadapad, sastich, matulah beri, awurade adimal laki matenna, uru diri. Adimal laki matenna, wanyal awurade, atnyagan anisri kena orang laki matu. Pratishatil, ibrade ayran dene adimal allah. Nampaknya, percaya,
യഥാർത്ഥത്തിൽ അവർ അവരുടെ അടിമകളാണ്. അങ്ങനെ ആക്കാനുള്ള വഴികൾ അവരുടെ പക്കലുണ്ട്. അതിന് അവർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയും അതേപോലെ തന്നെ പണവുമാണ്. അളവില്ലാത്ത പണമുണ്ട്. ഇപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ആലോചിച്ചാൽ മനസ്സിലാകും, നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബാങ്കിൽ നിന്ന് ഒരു വ്യക്തി വന്നിട്ട് സാറേ ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നു, 100,000 രൂപ അല്ലെങ്കിൽ 2,000,000 രൂപയുടെ ലിമിറ്റുണ്ട്, നിങ്ങൾ ഗ്യാരണ്ടി ഒന്നും തരണ്ട, ഒരു ഫോം ഇട്ട് തന്നാൽ മതി. നമ്മളതുവരെ ലോണൊന്നും എടുക്കാതെ ജീവിക്കുന്ന ആളാണ്, കിട്ടുന്ന പൈസ കൊണ്ട് സുഖമായിട്ട് ജീവിച്ചു പോവുകയാണ്. പക്ഷേ പല കാര്യങ്ങളും നമുക്ക് സാധിക്കാൻ പറ്റുന്നില്ല. വീട്ടുകാർ പലതും പറയുന്നത് നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുണ്ട്, അവിടെ ഇതുണ്ട് ഇവിടുന്നുണ്ട്. അപ്പോൾ ഈ ശമ്പളത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഇങ്ങനെ ഒരു ഓഫർ വരികയാണ്, നമ്മളൊന്നും ഗ്യാരണ്ടി കൊടുക്കണ്ട, നിങ്ങൾ ഈ കാർഡ് എടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ആ കാർഡ് എടുക്കുന്നു. നമ്മൾ ആ കാർഡ് എടുത്തിട്ട് അതുകൊണ്ട് ചിലവഴിച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നു. പിന്നെന്താണ് സംഭവിക്കുന്നത്? പിന്നെ സംഭവിക്കുന്നത് ഈ പൈസ തിരിച്ചടയ്ക്കണം, അടച്ചില്ലെങ്കിൽ അതിൻ്റെ മേളിൽ ഫൈനുണ്ട്, പലിശയുണ്ട്, പല പ്രശ്നങ്ങളാണ്. നമ്മൾ 2-3 ഇൻസ്റ്റാൾമെൻറ്റ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഭീഷണി വരും. അപ്പോൾ നമുക്കിതെങ്ങനെയെങ്കിലും അടച്ചു തീർക്കണം. നമ്മൾ പോയിട്ട് അടുത്ത കാർഡ് എടുക്കുന്നു അല്ലെങ്കിൽ അടുത്ത ലോൺ എടുക്കുന്നു, അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബം ഈ ഒരൊറ്റ കടത്തിലൂടെ പിന്നീട് കടങ്ങളുടെ നടുവിലായിട്ട് മാറും. അവർക്ക് പിന്നെ മാനസിക സമ്മർദ്ദം, ടെൻഷൻ, പ്രശ്നം, അങ്ങനെ. ഇതേപോലെ തന്നെ സർക്കാരുകൾക്കും കെട്ടിക്കിടക്കുന്ന കോടിക്കണക്കിന് ഡോളറുകൾ പണം കൊടുത്ത് നിങ്ങൾ അത് ചെയ്യുക, നിങ്ങൾ ഇത് ചെയ്യുക, നിങ്ങൾ ആ വികസനം കൊണ്ടുവരിക, ഈ വികസനം കൊണ്ടുവരിക എന്ന് പറഞ്ഞ് ഇവർക്ക് പണം കൊടുത്ത് ഇവരെയൊക്കെ അവരുടെ സ്വാധീനത്തിലാക്കിയിട്ട് അവസാനം അവർക്ക് ഈ പണം കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുമ്പോഴും അതുപോലെ തന്നെ ഇവർക്ക് തുടങ്ങി വെച്ച കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും വീണ്ടും പണം വേണ്ടി വരുമ്പോഴും ഇവർക്ക് അവരെ തുടരെ ആശ്രയിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ പൊതുഘടകം എന്ന് പറയുന്നത് 300,000 കോടിക്ക് മുകളിലാണെന്നാണ് പറയുന്നത്. അത് ആ കണക്കും അത്ര ശരിയാണോ എന്ന് സംശയമുണ്ട്. കേരളത്തിലെ കണക്കുകളെക്കുറിച്ച് അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ CIG പ്രകടിപ്പിച്ച് നമ്മൾ അറിഞ്ഞതാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ ഞാനൊരു അഭിപ്രായം പറയുന്നുമില്ല. പക്ഷേ കണക്കുകളിൽ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു തരത്തിൽ നമ്മുടെ സർക്കാരുകൾ ഇവിടെ ഡെവലപ്മെൻറ്റ് കാണിക്കാൻ വേണ്ടിയും ധൂർത്ത് കാണിക്കാൻ വേണ്ടിയും ലോണുകളെ ആശ്രയിച്ചപ്പോൾ ഇപ്പോൾ ഇവിടെ സർക്കാരിന് ഒരു മാസം മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ലോൺ എടുത്തേ പറ്റൂ എന്ന അവസ്ഥയാണ്. സർക്കാർ ലോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്ക് ശമ്പളം കിട്ടില്ല. ഇപ്പോൾ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സ്ഥലത്തും ഇരിപ്പുണ്ട്. അവരറിയുന്നില്ല അവർ മുഴുവൻ കടത്തിലാണ് ജീവിക്കുന്നതെന്നുള്ളത്. പുറത്തു നിന്ന് കടമെടുത്താണ് കൊടുക്കുന്നത്. ഈ കടമെടുത്തിട്ട് ആ കടം തിരിച്ചടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏക മാർഗം എന്ന് പറയുന്നത് ഇവിടുത്തെ നികുതി വരുമാനമാണ്. അല്ലാതെ കേരളത്തിന് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ കൃഷിയോ ഒന്നും തന്നെ ഇല്ല. കേരളം ഇവിടെ പണം ഉണ്ടാക്കുന്നില്ല. കേരളം മുമ്പോട്ട് പോകുന്നത് പ്രധാനമായിട്ടും ഗൾഫിൽ നിന്ന് വരുന്ന പണത്തെ ആശ്രയിച്ചാണ്. അപ്പം ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അയച്ചു കൊടുക്കുന്ന പണം ഇവിടെ വന്നിട്ട് ആ പണമെടുത്ത് ഇവിടുത്തെ ആൾക്കാർ ചെലവഴിച്ച് വാങ്ങുന്ന അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ വാങ്ങുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന നികുതി കൊണ്ടാണ് ഈ സർക്കാർ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ആ നികുതിപ്പണവും ഇവർ ഇവരുടെ ചെലവുകൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നതുകൊണ്ട് പല ധൂർത്തുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് തികയുന്നില്ല, നികുതിപ്പണത്തിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നികുതിപ്പണത്തിൽ നിൽക്കാൻ സാധിക്കുക വരുമ്പോൾ അവർക്ക് പുറത്തുനിന്ന് ലോൺ എടുക്കേണ്ടി വരും. പുറത്തുനിന്ന് ലോൺ എടുത്ത് പിന്നെ ഇവിടെ വികസനം കാണിക്കാൻ വേണ്ടി ലോൺ എടുത്ത് അവസാനം ഈ പറയുന്ന അദൃശ്യ ശക്തികളുടെ അടിമത്തത്തിൽ അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിൽ ഇവർ ആയിപ്പോയിരിക്കുകയാണ്. പണം വാങ്ങുന്നവൻ പണം കൊടുക്കുന്നവൻ്റെ ദാസനാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കേ അറിയാമല്ലോ. അപ്പോൾ ഈ തരത്തിൽ അവരോട് ആവശ്യമില്ലാത്ത കടപ്പാടുകൾ സൃഷ്ടിച്ചു വെച്ചിട്ട് ഇപ്പോൾ ഈ തരത്തിലുള്ള പദ്ധതികൾ അവർ ഡിമാൻഡ് ചെയ്യുമ്പോൾ എന്തിനാണ് ഡിമാൻഡ് ചെയ്യുന്നത്? ഇപ്പോൾ കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള ഒരു പദ്ധതി വിദേശത്തുള്ള ഒരു ശക്തിയുടെ ഒരു കൺട്രോളിൽ അല്ലെങ്കിൽ അവരുടെ ഓണർഷിപ്പിൽ കിടക്കുക, ഓണർഷിപ്പിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അവർ പണം കൊണ്ട് പണിയുകയാണ്. അപ്പോൾ ആ ഒരു പദ്ധതി വെക്കുമ്പോൾ അവർക്കിവിടെ മുഴുവൻ ഒരു സ്വാധീനം ഉണ്ടാവുകയാണ്. കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ അവർക്ക് അവരുടെ പണം കൊണ്ട് പണിത ഒരു പദ്ധതിയിൽ അവർക്ക് സ്വാധീനമുണ്ട്. ഇവിടെ ഈ സർക്കാർ ഇത് കഴിഞ്ഞിട്ട് ഈ 5 വർഷം കഴിഞ്ഞിട്ടോ അടുത്ത 5 വർഷം കഴിഞ്ഞോ പോകുമ്പോൾ പുതിയതായിട്ട് വരുന്നവരും ഈ ബാധ്യത ഏറ്റെടുക്കേണ്ടി വരും. കാര്യം ഇത് എത്ര കൊല്ലം കൊണ്ട് അടച്ചു തീർക്കാൻ സാധിക്കുക നിങ്ങൾ ചിന്തിക്കുന്നത്? ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ തന്നെ ഈ പദ്ധതിയുടെ പ്രോഫിറ്റബിലിറ്റിയെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ഫീസിബിലിറ്റിയൊക്കെ നോക്കുമ്പോൾ അത് ഒരു 100 കൊണ്ട് അടച്ചു തീരാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ്റെ പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കണം എന്ന് ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഈ സർക്കാരുകൾക്ക് ഫണ്ട് ചെയ്യുന്ന പാർട്ടികൾ ആവശ്യപ്പെടുകയും ഇദ്ദേഹം അത് അംഗീകരിക്കുകയും അപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് നടപ്പിലാക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക, പണം അവരവിടെ നിന്ന് കൊടുക്കും എന്നുള്ളതായിരുന്നു എഗ്രിമെൻറ്റ്. പക്ഷേ ഇത് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ചിലപ്പോൾ ഭാവിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതായത് ഇത് ജനങ്ങളുടെ സമരം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിഷേധം കണ്ടുകൊണ്ട് പിന്മാറിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരുപക്ഷെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന സിറ്റുവേഷൻ ഉണ്ടായേക്കാം. കാരണം ഇവർക്ക് ഓരോ മാസവും പണം കിട്ടിയെങ്കിൽ മാത്രമേ ഇവിടെ സാലറി കൊടുക്കാൻ പറ്റുള്ളൂ.
ഇവരുടെ ഈ താല്പര്യം ഇവർ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ അവർ പറയുകയാണ് ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല അല്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകും. അത് വളരെ ഭീകരമായ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകും, ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, ആ ഒരു സ്ഥിതി ഉണ്ടാകുമ്പോൾ ഇവിടെ എന്താകും സംഭവിക്കുക, ഇവിടുത്തെ അരക്ഷിതാവസ്ഥ എവിടെ എത്തും. പോലീസുകാരൻ അവൻ്റെ ശമ്പളം കിട്ടാതെ അവൻ ജോലി ചെയ്യും. ഇപ്പം നടന്നിരിക്കുന്നുണ്ട്, കൃത്യമായിട്ട് മാസം പൈസ കിട്ടുന്നുണ്ടാണ്, ഒരിക്കൽ കിട്ടാതെ വന്നാൽ എന്ത് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടുത്തെ സർക്കാരിന് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില കുടുക്കുകൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഇപ്പോൾ ഈ സമരത്തിൽ പങ്കുചേരുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതെല്ലാം നാടകമാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഈ മൂന്ന് പാർട്ടികളും അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള പദ്ധതിയാണ്, രാഷ്ട്രീയക്കാർ ഒന്നാണ്. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ സ്വമേധയാ പുറത്തിറങ്ങിയപ്പോൾ, ജനങ്ങൾ സ്വമേധയാ സമരം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഇവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട് ഇത് മിക്കവാറും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് അവർ കാണിക്കുക. ഇനി ഈ പണം കൊടുക്കുന്ന ഇവരുടെ മാസ്റ്റേഴ്സിനെ, അതായത് ഇതിനുവേണ്ടി ഇൻവെസ്റ്റ്മെൻ്റ് കൊടുക്കുന്ന മാസ്റ്റേഴ്സിനെ ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ കണ്ട് കാണിച്ച് അവർക്ക് എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ, അവരത് അംഗീകരിച്ചാൽ, അവരത് അംഗീകരിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവർ പറയുകയാണ് ഓക്കെ നിങ്ങളെ കൊണ്ട് അത് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ശ്രീ പിണറായി വിജയന് ആശ്വസിച്ച് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ സാധിക്കും. അതല്ലാത്ത പക്ഷം അവരത് സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സർക്കാരിന് മുമ്പോട്ട് നീങ്ങാൻ വേണ്ടി ഇത് നടത്തേണ്ടി വരും. ഈ സകല പൊതുജന സമരങ്ങളെയും അവർക്ക് അവഗണിക്കേണ്ടി വരും. ആ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോവുക. അതല്ല, ഞാൻ പറഞ്ഞ പോലെ അവർക്ക് അവരെ ഏതെങ്കിലും തരത്തിൽ സമ്മതിപ്പിക്കാൻ, അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ജനങ്ങൾ ഇത് താല്പര്യപ്പെടുന്നില്ല എന്നുള്ള ഒരു വിഷയം അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് അവർക്ക് പിൻവലിക്കാൻ സാധിക്കും. പക്ഷേ ഇത് നടന്നു കഴിഞ്ഞാൽ, ഈ പദ്ധതി നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രധാന ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ജനങ്ങളല്ല, മറിച്ച് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ തന്നെയാണ്. ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും ഇവർക്ക് മൂന്ന് പേർക്കും ഈ പദ്ധതി കൊണ്ട് വലിയ ഗുണമുണ്ട്. ഇത് മൂന്ന് പേർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പൊതുജനം പുറത്തിറങ്ങിക്കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതെങ്ങനെ എങ്ങോട്ട് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. താങ്ക് യു.